പിതാവിന്, എനിക്ക് പിതാവിനോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. പിതാവ് തിരക്കിലാണോ? എന്തോ അതെന്താന്ന് ചോദിച്ചാല്, പക്ഷെ ഞാൻ പറയുന്ന കാര്യം എന്റെ പേര് പിന്നെ പിതാവും പിന്നെ അച്ഛനോട് ചോദിച്ചു, അച്ഛനോട് ഇങ്ങനെ ആളെ പറയോ എന്റെ പേര് വിളിച്ചെടുത്തോ അങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം അത്ര സീരിയസ് ഉള്ള കാര്യമൊന്നുമില്ല. ഇവിടെ പെട്ടുമുളകളുടെ വകയിലെ ഷിബി അച്ഛൻ ഇല്ലേ? എന്തോ പൊട്ടംപ്ലാവ് പൊട്ടംപ്ലാവയുടെ വകയിലെ ഷിബി അച്ഛൻ ഇല്ലേ? ഇവിടെ വന്നു കഴിഞ്ഞപ്പം എല്ലാരും പരിചയപ്പെടും, അങ്ങനെയൊക്കെ ചെയ്യലോ. പരിചയപ്പെട്ടൊക്കെ കഴിഞ്ഞ ഒരു ദിവസം ഞാൻ എന്തോ ആവശ്യത്തിന് വേണ്ടി അച്ഛനെ വിളിച്ചായിരുന്നു. അപ്പൊ വിളിച്ചു കഴിഞ്ഞ് സാധാരണ പോലെ വിളിച്ച് വർത്താനം പറഞ്ഞു, കാര്യം ഇങ്ങനെ ഞാൻ വിളിച്ച കാര്യങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം അച്ഛൻ തിരിച്ചു വിളിച്ചു. അപ്പൊ ഞാൻ ഫോൺ എടുത്ത് കഴിഞ്ഞപ്പോ അച്ഛൻ എന്നോട് ചോദിച്ചു എന്നോട് വിശേഷം സുഖമാണോ അങ്ങനെയൊക്കെ ചോദിച്ചു. അങ്ങനെ സാധാരണ പോലെ വർത്താനൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ എന്നോട് ചോദിച്ചു പിന്നെ പഴയ വികാരിയത്തിനുമായിട്ട് എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വിജയത്തിനായിട്ട് നല്ല അടുത്തതുമായിരുന്നു. കാരണം വിജയത്തിന് എല്ലാവരോടും ഒരുവില്ല, കാരണം ഞാൻ ആ സമയത്ത് നേഴ്സറി പഠിപ്പിക്കുന്നുണ്ടായിരുന്നേ. അപ്പം അങ്ങനെ ചോദിച്ചു. അന്ന് അങ്ങനെ അങ്ങ് വർത്താനം പറഞ്ഞ് അവിടെ വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം വിളിച്ചിട്ട് തന്നെ വിജയത്തിനുമായിട്ട് നല്ല അടുപ്പമായിരുന്നു എന്ന് കേട്ടല്ലോ, വേറെ ഇത് അടുപ്പമായിരുന്നു എന്ന് കേട്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ അങ്ങനെ ഒരു അച്ഛന്മാരെ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞ രീതിക്ക് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അങ്ങനെ അവരെ ഒരിക്കലും കാണാറില്ല അച്ഛന്മാരെ, അച്ഛന്മാരെന്ന് മാത്രമല്ല ആരെയും എന്ന് ഞാനിങ്ങനെ പറഞ്ഞു. അന്ന് അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ അല്ലല്ലോ എന്നും പറഞ്ഞ അച്ഛൻ വളരെ ഇങ്ങനെ മോശമായ രീതിക്കുള്ള ഇങ്ങനെ സംസാരം ഇങ്ങനെ സംസാരിച്ചായിരുന്നു. അപ്പൊ ആദ്യം കുറച്ച് ദിവസം ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചിട്ട് ഞാൻ വിചാരിച്ചു സാറില്ല പോട്ടെ, ഞാൻ ക്ഷമിച്ചു അങ്ങനെ വിളിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ വാട്സപ്പിൽ അച്ഛൻ മെസ്സേജ് അയച്ചു. അപ്പൊ ഞാൻ അതിന് പിന്നെ അച്ഛന് അങ്ങനെ സാധാരണ അച്ഛന്മാരോട് നമ്മള് അങ്ങനെ സാധാരണ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അല്ലാതെ മെസ്സേജ് അയക്കുന്നുള്ളൂ. ഞാൻ സുഖമാണോന്ന് ചോദിച്ചാൽ സുഖമോ കുഴപ്പമില്ല അച്ഛൻ, അങ്ങനെ മെസ്സേജ് അയച്ചു. അപ്പൊ അച്ഛൻ അങ്ങനെ അല്ലാത്ത രീതിക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കാൻ തുടങ്ങിയായിരുന്നു. അപ്പം ഇത് പിന്നെ വീട്ടിൽ ഞാൻ ഇത് ഞാൻ പിതാവിന് ഞാൻ വാട്സപ്പിൽ മെസ്സേജ് വിട്ടായിരുന്നു. കാരണം വീട്ടിൽ ചേട്ടായിയോട് പറയാനോ എനിക്ക് ഹിബി അറിയാനോ അങ്ങനെ വേറൊരാൾ മൂന്നാമതൊരാളറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടായെന്നാന്ന് ചോദിച്ചാല് ഒരച്ഛനെ അങ്ങനെ മോശമൊക്കെ ഞാൻ വിചാരിച്ചില്ലാത്തതുകൊണ്ട് പിതാവിനോടത് ഞാൻ സീരിയസ് ആയിട്ട് പറയാം. ഞാൻ ഇങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പം പറഞ്ഞു ഇങ്ങനെ കേട്ടു ഇടവക അച്ഛനെ കുറിച്ച് ചെറിയൊരു ഇതുണ്ടായിരുന്നു എന്ന് കേട്ടു. ആ അപ്പൊ ഞാൻ ഓർത്ത് പിതാവിനെ എനിക്ക് പറയാം. പിതാവിന് മനസ്സിലായോ ഞാൻ മോളാ? എന്തോ ഇപ്പം പിതാവ് ഞാൻ പിന്നെ ഫിഫ്താണ്, എന്നെ ഇവിടെ പൊട്ടുമ്പളാവിൽ കെട്ടിച്ചു വിട്ടതാ. മോള അപ്പൊ എനിക്ക് പിതാവിനോട് നേരത്തെ അവിടെ പിന്നെ വികാരിയായിട്ട് ഇരുന്നപ്പം തൊട്ടുള്ള പരിചയം ഉള്ള കൊണ്ട് ഞാൻ ധൈര്യപൂർവ്വം വിളിച്ചതാ. എനിക്ക് പിതാവിനോട് എന്തും പറയാലോ എന്ന് വിചാരിച്ച്, കാരണം പിതാവ് അതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കൂലോ. കാരണം അച്ഛൻ അങ്ങനെ മോശം വളരെ മോശമായ രീതിക്ക് അങ്ങനെ ഒരു സംസാരം അങ്ങനെ ഒരു പിന്നെ ഇടവേളയിലും ഒരു ദിവസം എന്നോട് ഇങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് സുഖമാണ് നീ ഇങ്ങോട്ട് വരുന്നു എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു എന്തിനാ ആവശ്യമില്ലാതെ പള്ളിയിൽ വരേണ്ട ആവശ്യമില്ലല്ലോ, എന്തെങ്കിലും പള്ളി സംബന്ധിച്ച് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഇല്ല അങ്ങനെയല്ല ആര്യ, ഞാൻ ചോദിച്ചില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല അങ്ങനെ വരേണ്ട പള്ളി സംബന്ധമായ ആവശ്യമൊന്നും ഇല്ലാതെ എനിക്ക് വരേണ്ട ആവശ്യമില്ല, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു അച്ഛന്റെ സമീപനം അങ്ങനെ ഒരു മോശമായ രീതിക്കുള്ള ഒരു സമീപനമാണ്. പക്ഷെ ഇടവകക്കാർക്കും എല്ലാവർക്കും നല്ല ഇതും അച്ഛനെ കുറിച്ച് നല്ല അഭിപ്രായമായിട്ട് ഇടവകയിൽ ഒത്തിരി പ്രവർത്തനങ്ങൾ അച്ഛന് ഈ വന്ന് രണ്ടു മാസമായ പിന്നെ ഒത്തിരി പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ അപ്പൊ ഒരു ഞാനിങ്ങനെ വിചാരിച്ചു എന്നാന്ന് ചോദിച്ചാല് പിന്നെ ഇങ്ങനെ ഒരു മോശം ഇത് കേട്ട പഴയ ഇടവകയിൽ ഉണ്ടായിരുന്നപ്പം ഒരു ഇടവക ഭരണം കൊടുക്കാതെ പുറത്തെ വിടി അങ്ങനെ ഇങ്ങനെ പഠിക്കാനോ അങ്ങനെയൊക്കെ ആയിട്ട് വിടുവോ, അങ്ങനെ എന്തേലും ചെയ്താൽ പോരായിരുന്നു, അങ്ങനെ ഒരു എല്ലാം കൂടെ വന്നുകൊണ്ട് ഞാൻ. അപ്പൊ എനിക്കത് വളരെ വിഷമമായി വികാരിടുന്ന അങ്ങനെ ഒരു മോശം സംഭാഷണോ അങ്ങനെ ഉണ്ടായപ്പോ അന്നിട്ട് എന്നോട് പല പ്രാവശ്യം പറഞ്ഞത് ഞാൻ ഈ പറഞ്ഞതൊന്നും വേറെ ആരും അറിഞ്ഞേക്കരുതേ, മൂന്നാമതൊരാളെ അറിഞ്ഞേക്കരുതെന്ന് എന്ന് പറഞ്ഞു. പല പ്രാവശ്യം എന്നോട് പറഞ്ഞു ഞാൻ പറയുന്നതൊന്നും വേറെ ഒരാൾ അറിയരുതേ, മൂന്നാമതൊരാൾ അറിയരുതെന്ന്. അപ്പൊ ഞാൻ കുറെ ഇങ്ങനെ ആലോചിച്ചു. പക്ഷെ ചേട്ടായിയോട് പറഞ്ഞാൽ അത് വലിയ ഇഷ്യൂ ആകും, പുറത്താകും, അത് പിന്നെ നമുക്ക് എനിക്കും മോശമാകും അച്ഛനും മോശമാ, അത് വളരെ മോശമല്ലോ, ഒന്നാമത് ഒത്തിരി ഇങ്ങനെ ഇപ്പൊ ഇത് വരുന്നത് കൊണ്ടും. അപ്പം ഞാൻ അത് ഇപ്പൊ എന്റെ ഇപ്പൊ ഇപ്പൊ പിതാവിനോട് ഇത് ഞാൻ പറഞ്ഞപ്പോ വേറെ ആരുടെയും ഒരു അച്ഛൻ അങ്ങനെ ചെയ്യും പറയുന്നുണ്ടോ ചെയ്യുന്നുണ്ടോ അങ്ങനെ നമുക്കറിയത്തില്ല. പക്ഷെ എന്നാൽ പിന്നെ അപ്പൊ ഇത് പിതാവിനോട് പറയുമ്പോ ഞാനാ പറഞ്ഞതെന്നോ എന്റെ നമ്പറോ പേരോ അങ്ങനെ ഒന്നും ഒരിക്കലും ഞാൻ എന്നിട്ട് ഒരു പ്രാവശ്യം ഓർത്തു പിന്നെ അച്ഛനെ വിളിച്ചപ്പം പിന്നെ കോൾ റെക്കോർഡ് ചെയ്ത് വെച്ച് പിതാവിന് തന്നാലോ എന്നച്ഛൻ പറയുന്ന ഇത് കേൾക്കാനായിട്ട്. അപ്പൊ അന്ന് എനിക്ക് നല്ല ഫോൺ അല്ലായിരുന്നു കൊണ്ട് അന്ന് എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് പിന്നെ
അദ്ദേഹം വാട്സപ്പിൽ അയച്ച മെസ്സേജുകൾ ഞാൻ പിന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ചേട്ടായി ഫോൺ ചെക്ക് ചെയ്യുന്നതായതുകൊണ്ട് എനിക്ക് അല്ലാതെ വെക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അഥവാ എന്തെങ്കിലും ഒരിത് വന്നാൽ എന്ന് വിചാരിച്ച് ആ. പക്ഷെ ഒരു കാരണവശാലും ഞാനാ വിളിച്ചെന്നോ അല്ലെങ്കിൽ അയച്ച വാട്സപ്പ് മെസ്സേജ് ഉണ്ടാന്നോ അങ്ങനെ ഒരിക്കലും ഇതല്ല. കാരണം അങ്ങനെ പുറത്തായിട്ടുണ്ട് പിന്നെ പോയി മരിച്ചു അല്ലാതെ വേറെ രക്ഷയൊന്നും കാണിയല്ല. കാരണം ചേട്ടായിയുടെ സ്വഭാവം അങ്ങനെയാണ്. ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. ഞാൻ അങ്ങനെ ആവർത്തിക്കുകയില്ല. ഞാൻ പിതാവിന് ആദ്യം എനിക്കിങ്ങനെ ചേട്ടായി പണിയാൻ പോയിട്ട് വരുന്നതിന് മുമ്പ് എനിക്ക് വിളിക്കത്തുള്ളൂ. അപ്പൊ ഞാൻ ഒരു പ്രാവശ്യം വിളിച്ചപ്പോ പിതാവ് എടുത്തില്ല. പിന്നെ വിളിച്ചപ്പം പിതാവിന്റെ ഡ്രൈവറായിരുന്നു എടുത്തത്. പക്ഷെ അന്നേരം ആ ഡ്രൈവർ എന്നോട് പറഞ്ഞു, ആ ചേട്ടൻ എന്നോട് പറഞ്ഞു ഒരു രണ്ടു മണിയാകുമ്പോഴത്തേക്കും അല്ല ഒരു മണിയാകുമ്പോൾ വിളിക്ക് പിതാവ് അന്നേരം ഫ്രീ ആകുമെന്ന് പറഞ്ഞു. പക്ഷെ അന്നേരം എനിക്ക് ചേട്ടായി പണിക്ക് പോയിട്ട് വരുന്നതുകൊണ്ട് എനിക്ക് വിളിക്കത്തില്ല. പിന്നെ വീട്ടിൽ മമ്മിയോ പിള്ളേരോ ആരെങ്കിലും ഉള്ളപ്പോ എനിക്ക് വിളിക്കത്തില്ല. കാരണം വേറെ ഒരാളറിഞ്ഞ അത്ര മോശമല്ലേ അത്. കാരണം അതേപോലത്തെ സംഭാഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് അത്ര മോശമായിട്ട്. പിന്നെ അതേപോലെ തന്നെ വാട്സപ്പ് മെസ്സേജ് ആണെങ്കിലും അങ്ങനെ. പക്ഷെ ആദ്യം ഞാൻ വിചാരിച്ചിരുന്നു പിന്നെ കർശനമായിട്ട് ഇടവകയൊന്ന് മാറ്റണമെന്ന് പറയാൻ തന്നെ ഞാൻ വിചാരിച്ചിരുന്നത് പിതാവിനോട്. കാരണം എനിക്ക് അന്ന് മുതൽ ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം പിതാവ് അവിടെ വികാരിയായിരുന്നല്ലോ. അന്ന് മുതലുള്ള പഠിച്ചുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചിരുന്നത് അങ്ങനെ കർശനമായിട്ട് മാറ്റണമെന്ന് തന്നെ പറയാൻ പറഞ്ഞു. പിന്നെ ഇപ്പം ഞാൻ വിചാരിച്ചു. കാരണം ഇടക്കാര് ഒത്തിരി പേരെ അത്ര നല്ല ഇതിൽ കൊണ്ടുവരുന്നുണ്ട്. കാരണം ഞാനാണ് അതിന്റെ പേരില് ആ ഒരിക്കലും പള്ളി വരാതിരുന്നവരൊക്കെ ഇപ്പൊ പള്ളി അങ്ങനെയൊക്കെ ചേട്ടന്മാർ അതേപോലെ തന്നെ ഇടവേക്ക് വേണ്ടിയാണെങ്കിലും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഒത്തിരി നല്ല വശങ്ങളുണ്ട്. കാരണം ഇപ്പൊ ആദ്യ വെള്ളിയാഴ്ച പ്രോഗ്രാം ആണെങ്കിൽ അത് ഒത്തിരി ആൾക്കാർ വരാനും അങ്ങനെ നല്ല നല്ല പ്രവർത്തനങ്ങളുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഞാൻ ഇപ്പൊ ഇനി ആഗ്രഹിക്കുന്നില്ല. കാരണം അതൊരു വാഞ്ച് ചെയ്ത് ഇനിയാണെങ്കിലും ഒരു നമ്മുടെ ഇവിടെ നിന്ന് മാറ്റുമ്പോഴാണെങ്കിലും മറ്റൊരു ഉപകരണം കൊടുക്കാതെ. കാരണം ഇപ്പൊ ഞാനിപ്പോ പിതാവിനോട് പറഞ്ഞ അധികമായിട്ട് പറയാനൊന്നും മുതിരിയല്ലായിരിക്കും. കാരണം എല്ലാരും പേടിച്ചിട്ടും അങ്ങനെയൊക്കെ ഞാനാണെങ്കിലും പറയുകയല്ലായിരുന്നു. കാരണം എനിക്ക് അത്രയും ആ ഒരു അടുപ്പം ഉള്ളത് കൊണ്ട് ഞാനിപ്പോ വീട്ടിൽ ഞാൻ അന്ന് വിളിച്ചപ്പം പറഞ്ഞില്ല ഞാൻ വീട്ടിൽ പോയപ്പോ നമ്പർ എടുത്തതാണ്. പിതാവിനോട് ഞാൻ പറഞ്ഞു തോർക്കുന്നുണ്ടോ പിതാവിന്റെ നമ്പർ ഒരു ദിവസം വിളിച്ചിട്ട് ഞാൻ വീട്ടിൽ പോയപ്പം നമ്പർ എടുത്തതാണ്. എന്തോ അപ്പം നമുക്ക് എനിക്ക് അങ്ങനെ ഒരു ഇത് മോശം വരുമോ അങ്ങനെ ഒന്നും ചെയ്യാതെ നോക്കണേ. കാരണം അത്ര ഇതുള്ളത് കൊണ്ട് ഞാൻ ആ മെസ്സേജ് പിതാവിന് ഞാൻ വാട്സപ്പ് തരാം. ഈ നമ്പർ ഞാൻ ഒരു ദിവസം പിതാവിന് ഈ നമ്പറിൽ നിന്ന് വാട്സപ്പ് അയച്ചായിരുന്നു. പിതാവിനോട് എനിക്ക് സീരിയസ് ആയിട്ട് ഒരു മാറ്റം സംസാരിക്കാനുണ്ട്, പിതാവ് എപ്പോഴാ ഫ്രീ ആവുന്നതെന്ന് ഒന്ന് പറയാവോ എന്ന് ചോദിച്ചു. ഞാൻ രണ്ടു മൂന്ന് ദിവസം കൂടി ഞാൻ മെസ്സേജ് അയച്ചായിരുന്നു. പക്ഷെ അപ്പൊ റിപ്ലൈ കിട്ടാത്തതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു. പിന്നെ ഞാനപ്പോ ഇന്ന് ഞാൻ വിചാരിച്ചു അല്ല അന്നിട്ട് ഞാൻ വിചാരിച്ചു വെളിപിതാവിനെ വിളിച്ചാലോ. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് വെളിപിതാവിനോട് എനിക്ക് അത്ര അടുപ്പില്ലാത്തതുകൊണ്ട് എനിക്കിതൊക്കെ പറയാൻ ഒരു വിഷമവും പേടിയും ഉണ്ട്. അപ്പൊ പിതാവിനോടാകുമ്പോ എനിക്ക് ധൈര്യമായിട്ട് പറയാലോ അന്ന് മുതലുള്ള അടുപ്പമല്ലോ എന്നുള്ള ഇത് ധൈര്യമായിട്ട് ഞാൻ വിളിച്ചത്. അപ്പൊ ഒരിക്കലും നമ്മുടെ പേര് അച്ഛനാണേലും നമ്മളോട് അങ്ങനെ പിന്നെ ആ ഒരു രീതിക്ക് ഒരു ഇത് വരാം. ഞാനായിട്ട് വാട്സപ്പ് മെസ്സേജ് സേവ് ചെയ്ത് തന്നെ അത് പിതാവിന്റെ ഒരു തെളിവ് തരണം. കാരണം ഞാൻ പറയുമ്പോ അത്ര ഇത് വരുമല്ലോ, ഒരു തെളിവ് തരണോ വിചാരിച്ചാ. പിതാവ് അതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആയിക്കോട്ടെ പിതാവ്, എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ തമിഴിലൊരു ചെറിയ സംസാരം വന്നായിരുന്നു. സിസ്റ്റേഴ്സ് എപ്പോഴും പള്ളിക്കലാ, പള്ളിമുറിക്കലാ സിസ്റ്റേഴ്സ് ഒന്ന്. ആയിക്കോട്ടെ, പിന്നെ മാറ്റണമെന്ന് അങ്ങനെയൊന്നും ഞാൻ പറയുന്നത് പിതാവ് എന്താണെങ്കിലും. കാരണം ഒത്തിരി നല്ല കാര്യങ്ങൾ ഇവിടെ ചെയ്തതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല. പിതാവ് അതിന്റെ ഇതുപോലെ ചെയ്താണ്. കാരണം ഒത്തിരി നല്ല വശങ്ങൾ. ആയിക്കോട്ടെ പിതാവ്, ഞാൻ വാട്സപ്പ് ചെയ്തേക്കാം.